എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയൊക്കെ വീടുകളിൽ പുതിയ ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ സാധാരണ നമ്മുടെ പഴയ കേടായ ഫ്രിഡ്ജ് അവർക്ക് എക്സ്ചേഞ്ച് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് കൂടിപ്പോയാൽ ഒരു 500-1000 രൂപയായിരിക്കും കിട്ടുക. പക്ഷേ ഇനി നമുക്കത് വേണ്ട. അങ്ങനെ ആർക്കും നമ്മൾ ഫ്രിഡ്ജ് കൊടുക്കണ്ട. അത് നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഞങ്ങളുടെ പഴയ ഫ്രിഡ്ജാണ്. ഏതാണ്ട് ഒരു 9 വർഷത്തെ പഴക്കം വരും. എക്സ്ചേഞ്ച് ചെയ്യാൻ പോയപ്പോൾ 1000 രൂപ തരാമെന്ന് പറഞ്ഞതുകൊണ്ട് അത് വേണ്ടാന്ന് പറഞ്ഞു ഫ്രിഡ്ജ് വീട്ടിൽ വെച്ചിരിക്കുകയാണ്. നമ്മൾ ആദ്യം ഫ്രിഡ്ജ് നന്നായിട്ട് വൃത്തിയാക്കുക. അതിനുശേഷം ഇതിൻ്റെ പുറകിൽ ഒരു കൂളിംഗ് പൈപ്പും വയറും ഒക്കെ ഉണ്ടാവും. അത് സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ വെച്ച് അഴിച്ചു മാറ്റുക. അതിൻ്റെ താഴെയായിട്ടൊരു കംപ്രസർ വരും. അതും സ്പാനറൊക്കെ ഉപയോഗിച്ചിട്ട് അഴിച്ചു മാറ്റാവുന്നതാണ്. അപ്പോൾ അത് അഴിച്ചു മാറ്റിയതിന് ശേഷമുള്ള കാഴ്ചയാണത്. ഇതൊരു സിൽവർ കളറാണ്. അപ്പോൾ അതിനോട് മാച്ച് ചെയ്യുന്ന ഒരു കളറ് ഞാൻ നോക്കിയപ്പോൾ വീട്ടിൽ റെഡ് പെയിൻ്റ് ഉണ്ടായിരുന്നു. അതെടുത്തിട്ട് ഒരു സൈഡിലായിട്ട് സാധാ പെയിൻ്റാണ്, ബ്രഷ് കൊണ്ടങ്ങ് പെയിൻറ്റ് ചെയ്തു. ഇത് നമുക്ക് സ്പ്രേ ടിന്ന് മേടിക്കാൻ കിട്ടും കേട്ടോ. എല്ലാ കളറും കിട്ടും. സ്പ്രേ മേടിച്ചടിച്ചാലും മതിയാവും. ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ട് കുറച്ച് ഭാഗം റെഡ് പെയിൻറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കാഴ്ചയാണ്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ആ ഫ്രീസറിൻ്റെ ഡോറ് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യം ഫയലൊക്കെയാണ് വെച്ചിരിക്കുന്നത്, സർട്ടിഫിക്കറ്റും ഫയലുകളും. താഴത്തെ റാക്കുകളിൽ ഷർട്ടും പാൻസും ഒക്കെയാണ് വെച്ചേക്കുന്നത്. വെജിറ്റബിൾ ബോക്സ് എടുത്ത് മാറ്റുക, അത് നമുക്ക് ആവശ്യമില്ല. കൂടാതെ ഈ ഒരു ട്രേയും ഊരി മാറ്റുക. കാരണം അല്ലെങ്കിൽ ഇത് ഡോറ് നല്ലോണം അടയത്തില്ല. താഴേക്ക് തുണി ഇരിക്കുന്നത് കൊണ്ട് ഡോറ് നല്ലോണം അടയത്തില്ല. അതുകൊണ്ട് അതും അഴിച്ചു മാറ്റുക. ജസ്റ്റ് ഒന്ന് മുകളിലോട്ടൊന്ന് തട്ടിയാൽ മതിയാവും. തട്ടിയിട്ട് അത് ഇളക്കുക. ഓക്കെ, ഡൺ. അപ്പോൾ ഇനി ഡോറ് നല്ലതുപോലെ ക്ലോസ് ആവും. ഇവിടെ പ്രത്യേകിച്ച് ഫ്രിഡ്ജിൻ്റെയൊക്കെ ഡോറ് നല്ല ക്വാളിറ്റി ഡോസാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് നല്ല രീതിയിൽ നമുക്കത് ഉപയോഗിക്കാനും പറ്റും. ബാക്കി പാറ്റയോ മറ്റ് പ്രാണികളോ ഒന്നും അകത്ത് പ്രവേശിക്കുകയില്ല. അതിൻ്റേതായ ഹോളുകളൊന്നും തന്നെ ഇല്ല.
ഈ കോവിഡ് കാലത്ത് ചിലവ് കുറഞ്ഞൊരു ഷെൽഫ് അല്ലെങ്കിൽ അലമാര നമുക്ക് വീട്ടിൽ തന്നെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഒരുപാട് പേര് പഴയ ഫ്രിഡ്ജ് കളയുന്നുണ്ട്, ആക്രിക്ക് കൊടുക്കുക അല്ലെങ്കിൽ എക്സ്ചേഞ്ചിന് കൊടുക്കുന്നുണ്ട്. എന്തിനാ വെറുതെ അങ്ങനെ ചെയ്യുന്നത്? തുച്ഛമായ വിലയ്ക്ക് അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല. കാര്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു സാധനമാണ്. നമുക്ക് ഒരുപാട് സാധനങ്ങൾ അതിൽ സൂക്ഷിക്കാൻ പറ്റും. ഒന്ന് വൃത്തിയാക്കി ജസ്റ്റ് ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് എടുത്താൽ മതി. ഒരു കലാകാരന്മാരൊക്കെ ആണെങ്കിൽ ഡിസൈനൊക്കെ ചെയ്ത് നല്ല രീതിയിൽ തന്നെ അത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. വളരെ ഭംഗിയാണ് അതിരിക്കുന്നത് കാണാൻ തന്നെ. ഒരു മീഡിയം സൈസ് ലാപ്ടോപ്പ് നമുക്ക് ആ ഷെൽഫിൽ വയ്ക്കാൻ പറ്റും. കണ്ടോ, കൂളായിട്ട് കയറിയിരിക്കും. എന്നിട്ട് കീ ഉപയോഗിച്ച് നമുക്ക് ലോക്ക് ചെയ്ത് വയ്ക്കാം. എങ്ങനെയുണ്ട്? അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി.